ഹായ്, ഇന്ന് നമുക്ക് ഈസി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു മുട്ട ഞാൻ മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് നല്ല പഴുത്ത പഴമാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 3 പഴം കട്ട് ചെയ്ത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 3-4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഏലക്കായ തൊലി കളഞ്ഞത് ഒരു 3 എണ്ണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നീട് അതിലേക്ക് കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അല്പം സോഡാപ്പൊടിയാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സിയിലൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു 2-3 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തത്. പഴം എത്ര എടുക്കുന്നതനുസരിച്ച് നമ്മൾ മൈദപ്പൊടി ചേർക്കാൻ നോക്കുക. എന്നിട്ട് നമ്മൾ ചീനച്ചട്ടിയിൽ ഇത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് ഉണ്ടാകും. ഈസി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. താങ്ക്